എല്ലാവർക്കും JP നെറ്റ്വർക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. BLDC ഫാന്റെ കിറ്റ് ഇപ്പോൾ ആമസോണിൽ ലഭ്യമാണ്. BLDC ഫാന്റെ കിറ്റിന് ആരും വാറണ്ടി തരുന്നില്ല. അതുകൊണ്ട് തന്നെ ആമസോണിൽ നിന്ന് മേടിക്കുമ്പോഴും നിങ്ങൾക്ക് വാറണ്ടി ലഭിക്കില്ല. പക്ഷേ 10 ദിവസം നിങ്ങൾക്ക് റിട്ടേൺ അയക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഡാമേജോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ സാധനം റിട്ടേൺ അയച്ചിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു മേടിക്കാം. 3 തരം കിറ്റുകളാണ് ഇപ്പോൾ നിലവിൽ ആമസോണിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി കയറി നോക്കാം. ആമസോൺ വഴി മേടിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ മറ്റു കാര്യങ്ങളായിട്ട് ഇത് ലഭിക്കുകയാണെങ്കിൽ പൈസ പോകുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് തിരിച്ചയക്കാം. അതുകൊണ്ട് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മേടിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു കിറ്റ് മേടിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു കിറ്റ് വാങ്ങി നിങ്ങൾ പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ നഷ്ടമാകും എന്ന് വിചാരിക്കേണ്ട. കാരണം നിങ്ങൾക്ക് ഒരു പുതിയ ടെക്നോളജിനെ കുറിച്ച് പുതിയ അറിവ് ലഭിക്കും. അതൊന്ന് പഠിക്കാനും നമുക്ക് സാധിക്കും. 1600 രൂപ തൊട്ടാണ് കിറ്റിൻ്റെ വില ആരംഭിക്കുന്നത്. നമ്മൾ സാധാരണ എവിടെയും കണ്ടുവരുന്ന ഒരു കിറ്റാണ് ഈ 1600 രൂപയ്ക്ക് ലഭിക്കുന്നത്. സിംഗിൾ PCB തന്നെ വരുന്ന ഒരു കിറ്റ്. ഒരു PCBയിൽ തന്നെ നമുക്ക് AC സപ്ലൈയും അതുപോലെ DC സപ്ലൈയും ഒന്നിച്ച് വരുന്ന ആണ് ഈ കിറ്റ്. ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത് IR റിമോട്ടാണ്. ഇതാണ് അതിൻ്റെ PCB. ഇതിനകത്ത് നമുക്ക് DC കൊടുക്കുന്നതിനും AC കൊടുക്കുന്നതിനും സെപ്പറേറ്റ് വയറുണ്ട്. സിംഗിൾ PCB ആണ്. സോളാർ പാനൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഫാൻ വർക്ക് ചെയ്യിക്കാൻ സാധിക്കും. 12 വോൾട്ട് തൊട്ട് 30 വോൾട്ട് വരെയുള്ള DC വോൾട്ടാണ് ഇവിടെ സോളാറിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത്, അല്ലെങ്കിൽ DC ഔട്ട് കൊടുക്കേണ്ടത്. എന്തായാലും ഇനി അടുത്ത വരുന്നത് 1750 രൂപയുടെയാണ്. ഇവിടെ നമുക്ക് PCB 2 ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത് RF റിമോട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും നിന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും റിമോട്ട് വഴി. RF എന്ന് വെച്ചാൽ റേഡിയോ ഫ്രീക്വൻസി എന്നാണ്. ഇതിന് DCക്ക് സെപ്പറേറ്റ് ഒരു PCB ആണ്. അതുപോലെ ACക്കും അങ്ങനെ തന്നെ സെപ്പറേറ്റ് PCB ആണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ കൂടെ. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് RF റിമോട്ട് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഫാൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സാധാരണ നമ്മുടെ IR റിമോട്ട് പോലെ ഫാൻ്റെ നേരെ പിടിച്ച് ഞെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മൂന്നാമതായിട്ട് വരുന്ന കിറ്റിനും 1750 രൂപ തന്നെയാണ് അതിൻ്റെ വില. ഈ കിറ്റിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് RF റിമോട്ട് തന്നെയാണ്. അതുകൊണ്ട് ഫാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ ഇതിൽ സിംഗിൾ PCB ആണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ തന്നെ RFൻ്റെ സെൻസർ വരുന്നു. ഇതിനകത്ത് നമുക്ക് ACയും DCയും കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ട 3 കിറ്റിലും നമുക്ക് ACയും DCയും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇത് മേടിക്കാൻ പോകുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ചാടിക്കേറി 3 കിറ്റും ആദ്യം മേടിക്കേണ്ട. ഒരെണ്ണം മേടിച്ച് പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം മേടിക്കുക. പിന്നെ നിങ്ങൾ മേടിച്ചിട്ട് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റു കൂട്ടുകാർക്കും അതൊരു ഉപകാരമാവും. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ചും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.